പക്ഷേ മാഷയുടെ അവസ്ഥ മനസ്സിലാക്കിയ ഞാൻ അന്നെല്ലാം മറച്ചു വെച്ചത്. പക്ഷേ ഇപ്പൊ എന്റെ ജീവിതം, സുകുമാരേട്ടന് എന്ത് സംഭവിച്ചെന്ന് പോലും എനിക്കറിയില്ല. എനിക്ക് തെറ്റിദ്ധാരണ മാറ്റണം മാഷെ. സുകുമാരൻ ഒന്നും സംഭവിച്ചിട്ടില്ല, തൽക്കാലം ഒന്ന് മാറി നിൽക്കുക, അത്രേ ഉള്ളൂ. സുകുമാരേട്ടന്റെ അച്ഛൻ വരെ എന്നെ മറ്റൊരു മുഖത്തോടെയാ കാണുന്നത്. നാട്ടുകാരും മുഴുവൻ പറഞ്ഞു തുടങ്ങി ഞാൻ കൊള്ളരുതാത്തവളാണെന്ന്. ഇങ്ങനെ പോയാ ഞാൻ ജീവിച്ചിരിക്കില്ല മാഷെ. പ്രേമലരെ, എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാനും ചിലതൊക്കെ തീരുമാനിച്ചു, എല്ലാം ഹാജിയാരോട് തുറന്നു പറയാൻ പോവുകയാണ്. ഞാൻ മൂലം പ്രേമലതയുടെ കുടുംബജീവിതത്തിന് ഒരു തകരാറ് സംഭവിക്കില്ല. എല്ലാ തെറ്റിദ്ധാരണകളും മാറ്റി സുകുമാരനെ എത്രയും പെട്ടെന്ന് ഞാനിവിടെ കൊണ്ടുവരും. ഇത്രയൊക്കെ ഉള്ളു ടീച്ചറെ, മനുഷ്യന്റെ കാര്യം കുഞ്ഞാലിക്കുട്ടി മാഷക്ക് ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെന്ന കാര്യം നമുക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? എല്ലാം വിധി, നാളെ തന്നെ ചികിത്സിക്കാൻ ബോംബെക്ക് കൊണ്ടുപോകുന്നാ പറഞ്ഞത്. ദേ മാഷ് വരുന്നുണ്ട്. മാഷേ, കുറച്ച് പത്തിരി ഇറച്ചിയാണ് മാഷയ്ക്ക് വേണ്ടി നിന്റെ ബീവി ഉണ്ടാക്കിയത്. പത്തിരി ഇറച്ചി എന്താ വിശേഷിച്ച്? ഒന്നുമില്ല, എന്റെ ഒരു ആഗ്രഹമാണ് മാഷേ, നിങ്ങളിത് കഴിക്കണം. ഞാനിപ്പോ കഴിച്ചതേ ഉള്ളൂ. അല്ല മാഷെ, ഇനിയൊരു പക്ഷേ മാഷ ഇത് വാങ്ങണം. കാതർ കഴിച്ചോ, ഞാനിപ്പോ പത്തിരി ഇറച്ചിയും കഴിക്കാനുള്ള ഒരു മൂഡിലല്ല. നമസ്കാരം മാഷെ. മാഷെ തളരെടുക്കും, മനസ്സിന്റെ ബലം, ശുഭാപ്തി വിശ്വാസം അതുണ്ടാവണം മാഷ്ക്ക്. ഞങ്ങളൊക്കെ എപ്പോഴും കൂടെ ഉണ്ടാവും. അല്ല മാഷ്. നമസ്കാരം മാഷെ. മാഷെ പത്തിരി കഴിച്ചോളും മാഷ്. ഒരു കാര്യം പറയാനാ ഞാൻ വന്നത്. അത് കേൾക്കുമ്പോ ഒരുപക്ഷെ ഹാജിയാർക്കൊരു ഷോക്കായേക്കാം. ഞാനൊരു വേണ്ട, ഒന്നും പറയണ്ട. ഒരിക്കൽ കൂടി കേൾക്കാനുള്ള മനസ്സ് നമുക്കില്ല. ചങ്ങായി വന്ന് എല്ലാ കാര്യവും പറഞ്ഞു. ആദ്യം നമുക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എന്തിനാ മറച്ചു വെച്ചത്? വന്നപ്പോ തന്നെ നമ്മോടെങ്കിലും പറഞ്ഞുകൂടായിരുന്നു. പലപ്പോഴും കരുതിയതാണ് ഈ മുഖം മൂടി അഴിച്ചു മാറ്റണം. ഇവിടെ നിന്നിരുന്ന ഓരോ നിമിഷവും നെഞ്ചിനുള്ളിൽ തീയായിരുന്നു. ഇങ്ങനെ ഒരു വേഷം കെട്ടേണ്ടി. മതി മതി, നിനക്ക് എപ്പോ നോക്കിയാൽ ഈ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഞാൻ എല്ലാ വിവരങ്ങളും ഹാജിയാരോട് പറഞ്ഞിട്ടുണ്ട്. അല്ല ഹാജിയാരെ, ഞാൻ അധികം ഇമോഷണൽ ആവല്ലേ, അത് കൂടുതൽ പ്രശ്നമാവും. എനിക്ക് മനസ്സിലാകാത്തോണ്ട് ചോദിക്ക, നീ ഇവിടെ കുരുക്ക് അഴിക്കാമെന്നോ അതോ കുരുക്ക് ഉണ്ടാക്കാമെന്നോ? വെറുതെ ഇരുന്ന് എന്നെ കൊണ്ട് ഈ വേഷം കെട്ടിച്ച് ഇതായിപ്പ രോഗിയാ. അത് ശരി, ഇപ്പൊ കുറ്റമല്ല എനിക്ക്. എടാ, ഞാൻ അങ്ങനെ ഒരു അടവ് പ്രയോഗിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ബാപ്പ വന്ന് മോന്റെ നിക്കാഹ് ഉറപ്പിച്ചിട്ട് പോയേനെ. അല്ല, നീ ഇതെന്തുദ്ദേശത്തില ഹാജിയാരോടെല്ലാം തുറന്നു പറയാൻ ഒരുങ്ങിയത്? മതിയായി വേഷം കെട്ടൽ. ഓരോ ദിവസവും ഒന്നിനൊന്ന് പ്രശ്നങ്ങൾ കൂടുന്നല്ലാതെ ഇത് ഇന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്ന് തോന്നില്ല. രക്ഷപ്പെടാനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നിന്നെ ബോംബെക്ക് കൊണ്ടുപോകാൻ പോകുന്നു എന്നാണ് ഞാൻ ഹാജിയാരോട് പറഞ്ഞിട്ടുള്ളത്. തൽക്കാലം ഇവിടെ നിന്ന് തടിയപ്പിയ പോരെ. ഇല്ല കുഞ്ഞാലിക്കുട്ടി, എനിക്കിവിടം വിട്ടു പോകാൻ കഴിയുമെന്ന് തോന്നില്ല. ആദ്യമൊക്കെ ഈ നാടിനോടും നാട്ടുകാരോടും പേടിയായിരുന്നു, പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഹാജിയാരുടെ സ്നേഹം, ഈ സ്കൂളും കുട്ടികളും, ഇതൊക്കെയാണ് എന്റെ മനസ്സിൽ. സത്യം എന്തായാലും പുറത്തു വരുമെന്ന് എനിക്കറിയാം. അതിനു മുമ്പെല്ലാം തുറന്നു പറയണം. ദേ, നീ എടുത്തു ചാടി മണ്ടത്തിലൊന്നും കാണിക്കരുത്. നീ എനിക്കൊരു 3 ദിവസത്തെ സമയം താ, അതിനുള്ളിൽ എല്ലാറ്റിനും ഒരു പരിഹാരം ഞാൻ കണ്ടെത്താം. ഇതൊന്ന് പരിഹരിച്ചു കഴിഞ്ഞാ പിന്നെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നില്ലേ? ആരാ
കുഞ്ഞാലിക്കുട്ടി ബോംബെന്ന കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു ചങ്ങാതിയാ. ആരാ കുഞ്ഞാലിക്കുട്ടി ഒന്ന് കാണണമല്ലോ. ഓ ഇപ്പൊ ഇവിടെ ഇല്ല, മലപ്പുറത്താ. അവിടുത്തെ സ്കൂളിൽ മാസ്റ്ററാ. അല്ല, അവൻ ഇവിടെ ഉണ്ട്, എനിക്കറിയാം. വിളിക്കാ. ഇവിടെ ഇല്ല എന്ന് പറഞ്ഞില്ലേ? വേണ്ട, വെറുതെ ബഹളം വെക്കണ്ട. കുഞ്ഞാലിക്കുട്ടിയെ കൊണ്ട് ഞങ്ങൾ പോവും. അവനെ ഞങ്ങൾക്ക് വേണം. ഇവിടെ ആരില്ലല്ലോ. പഠിക്കാനാണ് സത്യം, ഓൻ ഇവിടെ ഇല്ല. മലപ്പുറത്ത് അവിടെ സ്കൂള് പാസാണ്. ഏത് പാതാളത്തിൽ ഒളിച്ചിരുന്നാലും അവനെ ഞങ്ങൾ കണ്ടുപിടിക്കും. തയ്യാറായിക്കോ മോന്റെ മയ്യത്തെടുക്കാൻ. ഈ നാടും നാട്ടുകാരെ ഉപേക്ഷിച്ച് മാഷ പോയാലും എനിക്ക് സൂക്ഷിച്ചു വെക്കാൻ എന്നും ഒരു വിഷയമുണ്ടാവും. സ്വപ്നങ്ങൾ ഏറെയൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പൊ എവിടെയൊക്കെയോ വായിച്ചു മറന്ന കഥകളിലെ റാണിയാണോ ഞാനെന്ന് തോന്നിപ്പോന്നു. തറവാട്ടിൽ എനിക്ക് വേണ്ടി ആലോചനകൾ നടക്കുന്നു, ഏട്ടന്മാരുടെ തീരുമാനങ്ങളെ നടക്കാറുള്ളൂ. പക്ഷേ ഇത് മാഷ് പറഞ്ഞോളൂ, ഞാൻ എന്താ വേണ്ടത്? ഗൗരിക്കറിയാമല്ലോ എന്റെ സാഹചര്യം. കുരുക്കുകൾ ഓരോന്നഴിക്കാൻ ശ്രമിക്കുകയാണ്. ആ ഞാനിപ്പോൾ വേണ്ട, ഞാൻ പോട്ടെ. മാഷേ, ഗൗരിക്കുട്ടിയും കുഞ്ഞാലിക്കുട്ടിയും നല്ല ചേർച്ച. രണ്ടു കുട്ടികളും കൂടി അങ്ങോട്ടാ. ആചാരണ മാനസോത്രനല്ലേ, അതിന്റെ രംഗുറപ്പാ. കേറി ഒരേ ഒരു പെങ്ങളാണെന്ന് കരുതി വളർത്തിയതിന്റെ കൂലിയായി ഇവിടെ തരുന്നത്. പറയടി, അവന്റെ കാരാ? തറവാടിന്റെ പാലം കെടുത്താൻ കൊല്ലു. ഞാൻ കൊതു കൊളത്തി താഴ്ത്തും. ഇനി നീ അവനെ കാണില്ല. ഉറുപ്പന്മാരാരാണെന്ന് അവനും അറിയും. കുഞ്ഞാലിക്കുട്ടിയല്ലേ? അതെ. ഒന്ന് കാണാനാ വന്നത്. എന്തിനാ? ഒരു കാര്യം പറയാനുണ്ട്. പറയടാ. ആ പെട്ടി എവിടെ? ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ ഒരു പെട്ടിയെ കുറിച്ച് എനിക്ക് അറിഞ്ഞൂടാ. നിന്റെ കയ്യിലുള്ള പെട്ടി എവിടെ? എന്റെ കയ്യിലുള്ള പെട്ടി നിങ്ങൾക്ക് എന്തിനാ? വേണം, അതിനകത്ത് വിലപിടിപ്പുള്ള പല കാര്യങ്ങളും ഉണ്ട്. അയ്യോ ഇല്ല, പഴയ ഒന്ന് രണ്ട് പാന്റും മൂന്നാല് അണ്ടർവെയറും മാത്രമേ ഉള്ളേ. കുഞ്ഞാലിക്കുട്ടി, കഹാ ഹേ, ബോളോ.
കുഞ്ഞാലിക്കുട്ടി പറയോ. എന്താ? ഏട്ടന്മാരെല്ലാം പുറത്തു പോയിരിക്കുക. കുഞ്ഞിന്റെ അവസ്ഥ കണ്ടപ്പോ വിഷമം തോന്നി. ശങ്കരൻ തുറന്നുവിടാം. ശങ്കരന് മാഷോട് ഒരു ദേഷ്യവും ഇല്ല. ഇനി വരും.